ലെങ്ത്തുള്ള കോഡ് സെറ്റ് ചോദിച്ചു കിടക്കണ എന്റെ പ്രിയപ്പെട്ട ഇത്താത്തമാർക്ക് വേണ്ടി കൊണ്ടുവന്ന സാധനമാണ് ലോങ് കോഡ് സെറ്റ് കേട്ടോ. അടിപൊളി 7 ഷെയ്ഡ്സിൽ സെറ്റ് ചെയ്തേക്കുന്ന അടിപൊളി കോഡ് സെറ്റ് ആണ്. കോഡ് സെറ്റിന്റെ പാന്റ് ഞാൻ കാണിച്ചു തരാം. ഫുൾ എംബ്രോയിഡറി വർക്ക് അപ് ടു XXL വരെ സൈസ് ഫിറ്റ് ആക്കാൻ പറ്റുന്ന ഇത്താത്തമാർക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്ന നമ്മുടെ അടിപൊളി കോഡ് സെറ്റ്. ലെങ്ത് കാര്യങ്ങൾ കാണിച്ചു തരാം. 34 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അതേപോലെ തന്നെ നല്ല അടിപൊളി ലൂസ് ഫിറ്റ് ആയിട്ട് കിടക്കുന്ന പാന്റ്സ് ഉണ്ട് കേട്ടോ. പ്ലെയിൻ ആണ് പാന്റ് വരുന്നത്. ടോപ്പ് നല്ല ഫുൾ എംബ്രോയിഡറി വർക്ക് കാര്യങ്ങൾ ഫുൾ ഓപ്പണബിൾ ആണ്, ഫീഡിംഗ് ഫ്രണ്ട്ലി ആണ്, അപ് ടു XXL വരെ. അപ്പൊ നമുക്ക് കളേഴ്സ് കാണാം.